ടു മൈ യൂട്യൂബ് ചാനൽ. ഫലൂഡ ഇഷ്ടമില്ലാത്തവർ ആരും ഉണ്ടാവില്ല അല്ലേ? ഇപ്പോൾ ലോക്ക്ഡൗൺ ഒക്കെ ആയതുകൊണ്ട് പുറത്ത് പോയി കഴിക്കാനും വഴിയില്ല. സോ നമുക്കത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്താലോ? അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ബേക്കേഴ്സിൻ്റെ ഫലൂഡ മിക്സാണ്. പിസ്ത ഫ്ലേവറിൻ്റെയാണിത്. എൻ്റെ കയ്യിൽ ഓൾറെഡി ഈ മിക്സ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇതെടുത്തത്. നമുക്ക് ഈ ഫലൂഡ മിക്സ് ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഞാനിത് ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയ വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാം. വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാനിവിടെ ഒരു പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ബോയിൽ ചെയ്തെടുക്കണം. പാലൊന്നിപ്പോൾ തിളക്കാറായിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ഫലൂഡ മിക്സ് ഇട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഒന്ന് തിളച്ച് കുറുകി വരട്ടെ. ഇപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഈ മിക്സിനൊന്ന് ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. നമുക്കിനി ഫലൂഡ ഗ്ലാസ്സിലൊന്ന് സെറ്റാക്കി എടുക്കണം. അതിനിതുപോലെ ഒരു ഗ്ലാസ് എടുക്കുക. അതിലിപ്പോൾ കാരമൽ സോസ് സ്പ്രെഡാക്കി കൊടുക്കുകയാണ് ഞാൻ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചോക്ലേറ്റ് സിറപ്പോ എന്ത് വേണമെങ്കിലും യൂസ് ആക്കാം. ഇതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് കട്ടാക്കി എടുത്തിട്ടുണ്ട്. അത് ഈ ഗ്ലാസ്സിലേക്ക് അത് ഇട്ട് കൊടുക്കുക. നെക്സ്റ്റ് നമ്മൾ ഫ്രിഡ്ജിൽ സെറ്റാക്കാൻ വെച്ച ഫലൂഡ മിൽക്ക് മിക്സ് ആണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അത് ഒഴിച്ചു കൊടുക്കുക. നമ്മളിത് ലെയറായിട്ടാണ് ചെയ്തെടുക്കുക. അപ്പോൾ പിന്നെയും ഫ്രൂട്ട്സോ ഡ്രൈ ഫ്രൂട്ട്സും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഓരോ ലെയറും ഇതിൽ ചെയ്തെടുത്ത് ലാസ്റ്റ് നമുക്ക് ഐസ്ക്രീം സ്കൂപ്പ് ചെയ്ത് വെച്ച് കൊടുക്കുക. പിന്നെ നമുക്ക് കുറച്ച് ഡെക്കറേഷന് വേണ്ടിയിട്ട് ഫ്രൂട്ട്സും നട്ട്സും കാരമൽ സോസും കുറച്ച് കസ്കസും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനോട് എല്ലാ ഡെക്കറേഷൻസൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള ഹോം മെയ്ഡ് ഫലൂഡ ഇവിടെ റെഡിയായി. നമുക്ക് ഈ ഫലൂഡ കേൾക്കണം തോന്നിയാൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ ഈസി അല്ലേ? അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ആക്കുക. എന്നിട്ട് എനിക്ക് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. Thanks for watching this video.